സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങൾക്കെതിരെ സിപിഎം ഏരിയ തലത്തിൽ നടത്തുന്ന പ്രചാരണ ജാഥയ്ക്ക് ഏരൂർ ലോക്കൽ കമ്മിറ്റി പരിധിയിൽ സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം കുളത്തുപുഴയിൽ നിന്നും സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് ആനത്തലവട്ടം ആനന്ദൻ ഉദ്ഘാടനം ചെയ്ത ജാഥയാണ് ഏരൂരിൽ എത്തിയത്. പാർട്ടി ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി എൽ സി സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് എസ് പി വിനോദ്, സഖാവ് ആർ രാജീവ്, ഡിവൈഎഫ്ഐക്ക് വേണ്ടി സഖാവ് സുകുമാരൻ, സി ഐ ക്യു ആലഞ്ചേരിക്ക് വേണ്ടി സഖാവ് സതീശൻ, സഖാവ് അജിമോള്, സഖാവ് രാജേന്ദ്രൻ സാറ്, സഖാവ് ഷിബു, സഖാവ് മഞ്ജുരേഖ, സഖാവ് രാജി, സഖാവ് അനൂപ്, സഖാവ് വിമൽലാൽ, സഖാവ് പ്രസാദ് നട്ടയം, സഖാവ് ഹർഷകുമാർ, എസ് എഫ് ഐക്ക് വേണ്ടി സഖാവ് ജിനു, സഖാവ് ബുഖാരി, സഖാവ് രാമചന്ദ്രൻ പിള്ള, സഖാവ് സുരാജ്, സഖാവ് നിഷ, സഖാവ് ഗീത. ഏരിയ കമ്മിറ്റി അംഗം ഹരിരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് ബി വിനോദ് സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ എസ് രാജേന്ദ്രൻ, മാനേജർ ഡി വിശ്വസേനൻ, ജാഥ അംഗങ്ങളായ വി എസ് സതീഷ്, ജി പ്രമോദ്, രഞ്ജു സുരേഷ്, സി പി എം ഏരിയ കമ്മിറ്റി അംഗം എം അജയൻ, ടി അഫ്സൽ, ആർ രാജീവ്, പി ജി പ്രദീപ്, ജയേഷ്, ലിനുമോൻ എന്നിവർ പ്രസംഗിച്ചു. അതിനെതിരെ നമ്മുടെ നാട്ടിലെ വലതുപക്ഷ പിന്തിരിപ്പന്മാരും കോർപ്പറേറ്റ് മാധ്യമങ്ങളും കൂടി അഴിച്ചുവിട്ടിരിക്കുന്ന നെറികെട്ട കള്ളപ്രചാരവേലയെ തുറന്നു കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ പ്രചരണ ജാഥ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇന്ന് നമ്മൾ കേരളം, മലയാളികളുടെ മാതൃഭൂമി, ലോകത്തിന് അഭിമാനമായ ഒരിടം, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് ലോകമാകെ വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ എന്തുകൊണ്ടും അഭിമാനത്തോടെ മലയാളിയാണെന്ന് പറയാൻ തയ്യാറാകുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഈ നാട് ഇങ്ങനെ ആയിരുന്നില്ല ഒരു കാലം. വെള്ളിയാഴ്ച ജാഥ സമാപിക്കും. നാട്ടുവാർത്ത, ഏരൂർ.